ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് അൺബോക്സിങ് വീഡിയോ ആട്ടോ. ഞാൻ മീഷോന്ന് കുറച്ച് പ്രോഡക്റ്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് നിങ്ങളെയും കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാൾ ഡെക്കോർ ഹാങ്ങിങ് ആണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ അൺബോക്സ് ചെയ്തായിരുന്നു. ഇതിൻ്റെ ക്വാളിറ്റി എടുത്ത് പറയേണ്ടതാണ്, സൂപ്പർ ക്വാളിറ്റിയാണ്. ഇത് നമുക്ക് ഫോട്ടോ ഹാങ്ങിങ് വാൾ ഡെക്കോർ ആണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ഫോട്ടോസ് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു 10 ക്ലിപ്സും പിന്നെ അതിൻ്റെ കൂടെ ഒരു സ്ട്രിങ് ലൈറ്റും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ക്വാളിറ്റി അടിപൊളിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 റുപ്പീസാണ്. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മണി പ്ലാന്റ് സ്ട്രിങ് ലൈറ്റാണ്. ഇതും ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്. ഒരു 7 ഫീറ്റോളം ഉണ്ട്. വാട്ടർ പ്രൂഫാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ബെഡ്റൂമിലോ അല്ലെങ്കിൽ മിററിലൊക്കെ ഹാങ് ചെയ്തിടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 144 റുപ്പീസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫൈനൽ ഔട്ട്പുട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത അൺബോക്സിംഗ് ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അത്രേ ഉള്ളൂ. ഓക്കെ, ബൈ.